ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ റിയ. വെൽക്കം ബാക്ക് ടു റിയാസ് വ്ലോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇത് ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് ഈ ഡ്രാഗൺ ചിക്കൻ എങ്ങനെ തയ്യാറാക്കൽ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 1 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയ പീസായി നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 മുട്ട ഉടച്ചു വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ചെറുനാരങ്ങ നീരും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യാം. നല്ലോണം പൊരിയാൻ നിൽക്കണ്ട, കുറച്ചൊന്നാവുമ്പം തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെ 1/2 കപ്പ് കാഷ്യൂനട്ടും മുന്തിരിയും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സോസ് തയ്യാറാക്കാൻ ഒരു ഫ്രൈ പാനിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് 5 or 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. 5 or 6 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ക്യാരറ്റ് നീളത്തിൽ സ്ലൈസായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നിങ്ങളടുക്ക് ഏതെല്ലാം കളർ ക്യാപ്സിക്കം ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാം മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കളർഫുള്ളായി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു 2 തണ്ട് സ്പ്രിംഗ് ഒനിയൻ ചെറുതായി കട്ട് ചെയ്തതും 2 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, ആവശ്യത്തിന് കുരുമുളക് പൊടി, നിങ്ങൾക്ക് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് കുരുമുളക് പൊടി എടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ടും മുന്തിരിയും പിന്നെ ചിക്കനും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. തീ നല്ല ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു സർവിങ് പാത്രത്തിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം വൈറ്റ് എള്ളും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.